അപ്പോൾ ഡയറ്റാണെന്നും പറഞ്ഞ് ഇനി ചിക്കൻ ഫ്രൈ ഉപേക്ഷിക്കേ വേണ്ടട്ടോ. നല്ല ആറ്റും ചിക്കൻ ഫ്രൈ ആണ്. നല്ല ചൂടോടുകൂടി തന്നെ നമ്മൾ സാധാ കഴിക്കുന്ന രീതിയിൽ തന്നെ, എന്നാൽ ഒരു സ്പൂൺ പോലും എണ്ണ ചേർക്കാതെ നമുക്ക് നല്ലൊരു അടിപൊളി ചിക്കൻ ഫ്രൈ ആക്കിയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഇതേപോലെ ചിക്കൻ ഫ്രൈഡ് ഇട്ടപ്പോഴത്തേക്കും ഡയറ്റ് ആകുമ്പോഴേണേലും ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കാൻ നമ്മളും ആഗ്രഹിക്കത്തില്ലേ. എന്നാൽ ഇന്നാ പിടിച്ചത് നമ്മുടെ റെസിപ്പി കേട്ടോ. ചിക്കൻ ഇതേപോലെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് പിന്നെ പൊടികളൊക്കെ നമ്മുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഇട്ട സാധനങ്ങൾ എന്ന് പറയുന്നത് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാല, കാശ്മീരി ചില്ലി, കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടി ഇട്ട്, ഒന്നും വേറെ ഒരു വകയും ചേർക്കണ്ട കേട്ടോ. ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. എത്രത്തോളം മാറ്റി വെക്കാവോ അത്രയും നല്ലതാണ്. അതിനുശേഷം കുക്കറിലേക്ക് വെള്ളവും ഒന്നും ചേർക്കാതെ തന്നെ ഇതേപോലെ എടുത്ത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് ഒരു 3 വിസിൽ കൊടുക്കുമ്പോഴത്തേക്കും ചിക്കൻ്റെ വലിപ്പം അനുസരിച്ച് കൊടുക്കുക. 3 വിസിൽ കൊടുക്കുമ്പോഴത്തേക്കും ചിക്കൻ നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അതിനുശേഷം ഇതേപോലെ വെള്ളം ഇറങ്ങി കിടക്കും. ഈ വെള്ളത്തോടുകൂടി തന്നെ നമ്മുടെ ഫ്രൈ പാനിലേക്ക് ഇട്ടിട്ട്, അതുപോലെ തന്നെ അതിനോടൊപ്പം ഇത്തിരി കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. വെള്ളം വറ്റാനായിട്ട് ഒരു 10 മിനിറ്റ് ചെറിയ സിമ്മിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. വറ്റി വരുമ്പോഴത്തേക്ക് ഒരു ഇത്തിരി കൂടെ കറിവേപ്പില ഇട്ട് കൊടുത്താൽ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയാവും കേട്ടോ. നല്ല ആ ചൂടോടുകൂടി തന്നെ കഴിച്ചോളുക. നമ്മൾ സാധാ കഴിക്കുന്ന ചിക്കൻ ഫ്രൈയേക്കാളും നല്ല പൊളപ്പൻ ചിക്കൻ ഫ്രൈ കഴിക്കാം. അപ്പോൾ ഡയറ്റാണെന്ന് പറഞ്ഞാൽ ഇനി ചിക്കനും മട്ടനും ഒന്നും ഉപേക്ഷിക്കാൻ നിൽക്കേണ്ട. നമ്മുടെ ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ആ ഒരു ഡയറ്റിന് പറ്റുന്ന രീതിയിൽ സെറ്റ് ചെയ്തെടുത്താൽ നമുക്ക് എല്ലാ ഭക്ഷണങ്ങളും കഴിക്കുകയും ചെയ്യാം. നമ്മുടെ ഡയറ്റ് പൊട്ടിപ്പോത്തുമില്ല. സെറ്റായി കിടക്കുന്ന ചിക്കനിലേക്ക് ഒരു ഇത്തിരി കൂടെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്താൽ നമ്മുടെ സൂപ്പർ ചിക്കൻ ഫ്രൈ റെഡി. അപ്പം മറക്കരുത്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനത്തെ ഉള്ള റെസിപ്പീസിനായിട്ട് നമ്മുടെ നാത്തൂൻസ് കിച്ചൻ ഫോളോ ചെയ്യുക.